ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ണൂർ സ്പെഷ്യൽ ആയിട്ടുള്ള ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് അരക്കപ്പ് മൈദ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അരക്കപ്പ് വെള്ളവുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാലിന് പകരം ഫുള്ളായിട്ട് വെള്ളവും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പാലുണ്ടാകുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ പാലും വെള്ളവും കൂടെ ടോട്ടൽ ഒരു കപ്പാണ് അരക്കപ്പ് മൈദയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്തിട്ട് ആ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നല്ല ലൂസായിട്ടുള്ള ബാറ്റർ ആയിട്ടാട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ്. ഇത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി വേറൊരു ബാറ്ററും കൂടെ നമുക്ക് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മൈദയുടെ ബാറ്ററിലേക്ക് പഞ്ചസാര ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ഇതിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഏലക്കായുടെ സീഡ്സ്, ഒരു 2 ഏലക്കായുടെ സീഡ്സും പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, കളറിന് വേണ്ടിയിട്ടാണ്. അപ്പം കളറിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറും യൂസ് ചെയ്യാം കേട്ടോ. മഞ്ഞൾപ്പൊടി ആകുമ്പോൾ ഹെൽത്തി ആണല്ലോ, അപ്പോൾ അതാണ് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതൊരു ബൗളിലേക്ക് മാറ്റാം. പിന്നെ ഞാൻ വേറൊരു കുഞ്ഞു പാൻ എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ഈ നെയ്യിലിട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫില്ലിംഗ് ആയിട്ടൊക്കെ ഇതിൽ കുറേ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഫില്ലിംഗ് ആയിട്ടൊന്നും കൊടുക്കണില്ല. ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വിചാരിക്കുന്നില്ലേ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് ഓരോ ലെയറായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വറുത്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു നെയ്യ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത് അവിടെ തന്നെ മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ ഒരു ഗ്ലാസിൻ്റെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്, ഒരു ട്രേ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടിയിൽ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് നമുക്ക് ഈ ഒരു മൈദയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ തിൻ ലെയറായിട്ട്, ചെറിയൊരു കട്ടില്ലാത്ത ലെയറായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കത് അടച്ചു വെക്കാം. ഇങ്ങനെ ആവി കയറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ആദ്യത്തെ ലെയർ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കൊരു 5 മിനിറ്റ് 6 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതന്നെ കുക്കായി വന്നോളും. അപ്പോൾ അത് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ച നെയ്യ് ഉണ്ടല്ലോ, അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഓരോ ലെയറിലും ഈ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ലെയറിൽ കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതാ രണ്ടാമത്തെ ലെയർ നമ്മുടെ എഗ്ഗിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. അതും എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് അതും ഒരു 2-3-4 മിനിറ്റ് ആകുമ്പോഴേക്കും അതും കുക്കായി വരും. എന്നിട്ട് വീണ്ടും ഈ ഒരു നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോ ലെയറും നമ്മൾ ഇതന്നെ ആവർത്തിക്കുക കേട്ടോ. ആദ്യം മൈദയുടെ ബാറ്റർ, പിന്നെ മുട്ടയുടെ ബാറ്റർ, പിന്നെ മൈദയുടെ ബാറ്റർ, പിന്നെ മുട്ടയുടെ ബാറ്റർ, അങ്ങനെ തന്നെ ആവർത്തിച്ച് ലാസ്റ്റ് വരെ ഇത് തീരുന്ന വരെ അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ ലെയറും ലാസ്റ്റിലെ ലെയറും മൈദയുടെ ലെയർ ആവാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റ് ഒരു ഭംഗിയിൽ നമുക്ക് കിട്ടുള്ളൂ. അത് ശ്രദ്ധിക്കുക. ലാസ്റ്റ് ലെയറും മൈദ വരുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇതിൻ്റെ പേരെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. നെയ്യടയാണിത്, കണ്ണൂർ സ്പെഷ്യൽ നെയ്യടയാണ്. ഇതിൽ നമുക്ക് ഫില്ലിംഗ് ആയിട്ട് പഴമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നേന്ത്രപ്പഴം വഴറ്റിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റത്തെ ബാറ്റർ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എഗ്ഗിൻ്റെ ഇതിങ്ങനെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നത് കാണാനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ആ മൈദയുടെ ബാറ്ററിൻ്റെ മുകളിലായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ചിട്ട് ലാസ്റ്റ് കുക്കാവുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നമ്മുടെ വറുത്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡെക്കറേഷന് വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് തണുത്ത ശേഷം നമുക്കിതിങ്ങനെ മോൾഡിൽ നിന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. സൈഡൊക്കെ ഒന്ന് വിടിപ്പിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ. നല്ല ലെയർ പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ, ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ. അപ്പം എല്ലാം അങ്ങ് എടുക്കുക. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അതിൽ നിന്ന് അടർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഞാൻ തിരിച്ചിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുക്കി കട്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ല ഷേപ്പ് പല ആകൃതിയിലൊക്കെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് സ്ക്വയർ ഷേപ്പിലാട്ടോ അത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് മുട്ടയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക. അതുമാതിരി വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കണ്ടോ, ലെയറായിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. കാണാനും രസമാണ്, കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ FBയിലാണ് കാണണമെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം കാണാം. താങ്ക്